നമ്മൾ ഇന്ന് വീട്ടിൽ നോക്കാൻ പോകുന്നത് വെച്ചാൽ ആഡ്കോമിൻ്റെ 7.1 എന്നുള്ള ഒരു ഹെഡ്ഫോണിനെ പറ്റിയാണ്. ഇതിൻ്റെ ഒരു അൺബോക്സിങ് അതുപോലെ തന്നെ ഒരു റിവ്യൂ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഗെയിമിംഗ് ഹെഡ്ഫോൺ ആണ്, ആഡ്കോമിൻ്റെ 7.1 ഹെഡ്ഫോൺ ആണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇത് പർച്ചേസിങ് 2024 നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സംഭവമാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് വർത്താണോ പർച്ചേസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കറക്റ്റായിട്ട് അതിൻ്റെ കറക്റ്റ് സംഭവങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ താരങ്ങൾ വീഡിയോ കാണണമെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തോടടുത്ത് ബെല്ലൈക്കൺ ഓൺ നോട്ടിഫിക്കേഷൻ എടുത്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ മാത്രം നെക്സ്റ്റ് ഞാൻ വീഡിയോ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങളുടെ ഫോണിൽ തന്നെ ആദ്യം ലഭിക്കുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ പെട്ടി വരുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ. നമുക്ക് പെട്ടി ഒഴിവാക്കാം. ഇതാണ് നമ്മൾ മെയിൻ സാധനം വരുന്നത്. അതിന് മുന്നേ എന്തൊക്കെ കിട്ടുന്നത് ജസ്റ്റ് കാണിച്ചു തരാം. ആഡ്കോമിൻ്റെ ഒരു കാർഡ് കിട്ടുന്നുണ്ട്. ഇതാകും കാണാം 15% ഓഫ് എന്ന് പറഞ്ഞിട്ട് താങ്ക് യു ഒരു കാർഡ് ആഡ്കോമിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. ക്യാപ്ചർ ദ മൊമെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു കാർഡും കൂടി നമുക്ക് എക്സ്ട്രാ വരുന്നുണ്ട് കേട്ടോ. ആഡ്കോമിൻ്റെ കുറച്ച് സ്റ്റിക്കേഴ്സ് കിട്ടുന്നുണ്ട്. ആഡ്കോമിൻ്റെ ഏതൊരു പ്രൊഡക്റ്റ് മേടിച്ച് കഴിഞ്ഞാലും നമുക്ക് അതിൻ്റെ ഒപ്പം കിട്ടുന്ന കുറച്ച് സ്റ്റിക്കേഴ്സാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഉള്ളത് നമുക്ക് ജസ്റ്റ് നമ്മൾ മെയിൻ സാധനം ജസ്റ്റ് അൺബോക്സ് ചെയ്ത് നോക്കാം. ഒരു ബബിൾ റാപ്പിലാണ് വരുന്നത്. അത്യാവശ്യം ഹെവി സാധനം. ഓക്കെ, നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, ഇതാണ് നമ്മൾ സാധനം വരുന്നത്. ഇതിൻ്റെ ഇയർ കപ്പിൻ്റെ വലുപ്പം തന്നെ അത്യാവശ്യമുണ്ട്. ഓക്കെ, 50 മില്ലിമീറ്റർ ഡ്രൈവറാണ് ഇതിൽ വരുന്നത്. വിത്ത് മൈക്കും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് വരുന്നത്. കുഷൻ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കുഷനാണ്. നല്ല അടിപൊളി കംഫർട്ടായിട്ടുള്ള കുഷനാണ്. അതുപോലെ തന്നെ ഈ കേബിളിനൊരു പ്രത്യേകത, നല്ല കട്ടി വരുന്നുണ്ട്. ഓക്കെ, കട്ടി വരുന്നത് കൂടി ഒരു സിൽക്കി ആയിട്ടുള്ള റബ്ബർ ഫിനിഷിലാണ് വരുന്നത്. ഇവിടെ ഗോൾഡ് പ്ലേറ്റഡ് USB പോർട്ടാണ് വരുന്നത്. ഓക്കെ, ഒരു കൺട്രോളർ വരുന്നുണ്ട്. ഇതിൽ നമുക്ക് PC-യിലുള്ള സിസ്റ്റം സൗണ്ട് കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് വോയിസ് റെക്കോർഡ് ചെയ്യാനുള്ള ഓരോ ബട്ടണും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബേസിക്കലി ഞാനിത് എൻ്റെ ഡെസ്ക് സെറ്റപ്പിലോട്ട് മേടിച്ചിട്ടായിരുന്നു. അതായത് ഞാൻ PC സെറ്റപ്പിലോട്ട് വാങ്ങിയ ഒരു ഡിവൈസാണ് അല്ലെങ്കിൽ ഒരു ഗാഡ്ജറ്റ്സ് ആണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് അടിപൊളി സംഭവമാണ്. അതായത് നമ്മളിത് യൂസ് ചെയ്യുന്ന ടൈമിലായാലും അല്ലെങ്കിൽ നമുക്ക് ബാസ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഹെഡ്ഫോൺ എന്തായാലും ഉപകാരപ്രദമാവും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം വെച്ചാൽ 50 mm ഒരു ഡ്രൈവറാണ് നമുക്ക് വരുന്നത്. രണ്ട് ഭാഗത്ത് നല്ല കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഹെഡ്ഫോണാണ്. ഇതാണ്. ഓക്കെ, ഞാൻ ബാക്കിൽ PC-ലോട് കണക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൂടെ കാണാൻ പറ്റും. ഇതിൽ നമുക്കൊരു ഒമ്നി ഡയറക്ഷണൽ മൈക്ക് വരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്കൂടെ കാണാം. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നല്ല എലാസ്റ്റിക് ആയിട്ട് നിൽക്കും. അതുപോലെ തന്നെ മുകളിൽ ഇവിടെ ഒരു പ്ലാസ്റ്റിക്. ഓക്കെ, നിങ്ങൾക്കൊരു പ്ലാസ്റ്റിക് കാണാം. അതിൻ്റെ ഉള്ളിലൊരു അയൺ റോഡ് വളച്ച് വെച്ചാണ്. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ക്വാളിറ്റി കിട്ടുന്നുണ്ട്. ഇത് മെറ്റലല്ല, ഇത് പ്ലാസ്റ്റിക് ആണ്. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ആഡ്കോമിൻ്റെ ഒരു ബ്രാൻഡിങ് കാണാം. അതുപോലെ തന്നെ ഒരു ലൈറ്റിങ്ങും കാണാൻ പറ്റും. ഇത് RGBയും കാര്യങ്ങളൊന്നുമല്ല, ഒരു ഫിക്സഡ് ആയിട്ടുള്ള ലൈറ്റിംഗ് ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ഏതൊരു ചെറിയ തലയാണെന്നുണ്ടെങ്കിലും വലിയ തലയാണെങ്കിലും നല്ല സേഫായിട്ട് തന്നെ ഫിറ്റ് ആകുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഞാൻ ഇങ്ങനെ വെച്ചിട്ട് ഓക്കെ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ വെച്ചപ്പോൾ തന്നെ ഏകദേശം നോയിസ് ക്യാൻസലേഷൻ ഒക്കെ നടന്നിട്ടുണ്ട്. അതായത് പാസീവായിട്ടുള്ള വോയിസ് ക്യാൻസലേഷൻ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഞാൻ പറയുന്ന വോയിസ് മാത്രമേ ഇപ്പോൾ കറക്റ്റായിട്ട് കേൾക്കുന്നുള്ളൂ. ഓക്കെ, അത് നല്ല ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട്. കാരണം പുറത്തുനിന്നുള്ള എല്ലാ നോയിസും ഇപ്പോൾ തന്നെ കട്ടായിട്ടില്ല. അതായത് നമ്മൾ ഈ ഒരു കംപ്ലീറ്റ്ലി ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കംപ്ലീറ്റ്ലി ഇത് കവറേജ് ചെയ്തിട്ടുള്ള സംഭവമാണ്. അതായത് നിങ്ങൾക്ക് ഇതിൻ്റെ ഊരാണെന്നെങ്കിൽ ഇതിൻ്റെ ഒരു സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ ഈ ഒരു പോർഷനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്രത്തോളം ഇതിനുള്ള വലിപ്പം ഉണ്ടെന്നുള്ളത്. ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ്ലി നമ്മുടെ ഇയർ ഫുള്ളി ക്ലോസ്ഡ് ആവും. ഓക്കെ, ആ രീതിക്ക് നല്ല രീതിക്ക് തന്നെ നമുക്ക് പുറത്തുള്ള നോയിസ് ക്യാൻസൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാനവിടെ വെച്ചിട്ടുണ്ട്. വെച്ച പാടന്നെ നമുക്ക് സോങ് ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ബാസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതായത് ഞാൻ ഒരു 1.5 ആഴ്ചയായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് മൊബൈൽ ഡിവൈസ് ആയിക്കോട്ടെ, PC ആയിക്കോട്ടെ, ലാപ്ടോപ്പ് ആയിക്കോട്ടെ, എല്ലാ സംഭവത്തിലും നിങ്ങൾക്ക് വർക്കാവും. ഓക്കെ, അതാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിൽ 7.1 സറൗണ്ട് സൗണ്ടിൻ്റെ ഒരു ഫീച്ചർ ഇതിൽ വരുന്നുണ്ട്. അതായത് നമുക്ക് അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് സ്റ്റീരിയോ വരുന്നത്. ഓക്കെ, സ്റ്റീരിയോ ഹെഡ്ഫോണാണ് വരുന്നത്. പക്ഷേ 7.1 ഒരു ടെക്നോളജി അവർ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളൊരു മെയിൻ സംഭവമാണ്. അതായത് ഇത് നമുക്ക് കുറച്ചുകൂടി അഡ്വാൻസ് കിട്ടുന്ന അല്ലെങ്കിൽ ഈ ഒരു സറൗണ്ട് സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഹെഡ്സെറ്റ് എന്തായാലും റെക്കമെൻഡഡ് ആണ്. ഓക്കെ, അപ്പോൾ കൂടാതെ നമുക്കിതിൽ സൗണ്ട് അല്ലെങ്കിൽ വോളിയത്തിൽ നമുക്ക് കുറച്ച് സംഭവങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. എക്സ്ട്രാ നമുക്ക് വോളിയം കൂട്ടാനും ബാസ് കൂട്ടാനൊക്കെ പറ്റും. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഈ ഒരു ഹിയറിങ്ങിൻ്റെ ഈ ഒരു പോർഷനിലോട്ട് എത്തി കഴിഞ്ഞാൽ നമുക്ക് വോളിയം കൺട്രോളിൻ്റെ ബട്ടൺ കിട്ടുന്നുണ്ട്. അതായത് ഇതിൻ്റെ ഉള്ളിൽ ഇൻബിൽട്ടായിട്ട് നമുക്ക് ഇവിടെ ഒരു
ആംപ്ലിഫയർ കിട്ടുന്നുണ്ട് എന്നാണ് അർത്ഥം. ഒന്നാമത് സിസ്റ്റത്തിൽ നിങ്ങൾക്ക് കൂട്ടാൻ പറ്റും. സിസ്റ്റത്തിൽ കൂട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ നമുക്ക് കൂട്ടാം. അതുപോലെ തന്നെ വീണ്ടും നമുക്ക് ഈ ഒരു പോർഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കൂട്ടാനുള്ളൊരു പോർഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും സൗണ്ടിൽ നമുക്ക് കേൾക്കാൻ പറ്റും. ഇത്രയും തന്നെ നമ്മൾ ഇയർ ക്ലോസ് ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു ബാസും കാര്യങ്ങളും ഒരു ഫീൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. കേൾക്കുന്ന സോങ് ആണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്വാളിറ്റിയിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതൊരു മെയിൻ സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഗെയിമിംഗ് ആണെന്നതിൻ്റെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ വാങ്ങാൻ പറ്റും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഗെയിമിംഗ് കാര്യങ്ങളൊക്കെ ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നു. PUBG PC കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ഇതിൽ റൺ ആവുന്നുണ്ട്. ഓക്കെ, PC ഓൾറെഡി റൺ ആവുന്നുണ്ട്. അപ്പോൾ ആ സംഭവമൊക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫുഡ് സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ലേറ്റൻസും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. മെയിനായിട്ട് സംബന്ധിച്ചത് വയർലെസ് അല്ല, അതുകൊണ്ട് വയറാണ്. ഓക്കെ, അതുകൊണ്ട് കൂടുതൽ നമുക്ക് വയർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വയർലെസ്സിനെക്കാട്ടി നമുക്ക് ലേറ്റൻസി ഇല്ലാതെ നമുക്ക് കളിക്കാൻ പറ്റും ഈ വയറായതുകൊണ്ട് തന്നെ. പിന്നെ മെയിനായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾ ഇരിക്കുന്ന ടൈമിൽ ചിലപ്പോൾ ഈ ഒരു പോർഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു പോർഷൻ ചിലപ്പോൾ നമ്മൾ ഇരിക്കുന്ന ചെയറിൻ്റെ അടിയിലൊക്കെ ചിലപ്പോൾ കൊടുക്കാൻ സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ അത്രയും ലെങ്ത്താണ് ഇതിന് വരുന്നത്. ആ ഒരു പ്രശ്നം മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമായിട്ട്. ഓക്കെ, വേറെ കാര്യങ്ങളൊന്നും ഇതിൽ മെയിനായിട്ട് നമുക്ക് പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഡ്രൈവർ സൈസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും 50 mm ആണ് ഇതിൻ്റെ ഡ്രൈവർ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിക്കുള്ള വലിപ്പവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മളെ ഈ ഒരു മാക്സിമം അതിലോട്ട് കവർ ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ മാക്സിമം സൗണ്ടിൽ നിങ്ങൾക്ക് പാട്ട് കേൾക്കാനോ അല്ലെങ്കിൽ ഇത് എക്സ്പീരിയൻസ് ചെയ്യാനോ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ ഇതിൻ്റെ ഒരു റിവ്യൂ എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ Adcomൻ്റെ വെബ്സൈറ്റിൽ തന്നെയാണ് മേടിച്ചിട്ടുള്ളത്. Adcomൻ്റെ വെബ്സൈറ്റിൽ 1691 രൂപയ്ക്കാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. Adcomൻ്റെ വെബ്സൈറ്റിൽ തന്നെ ഓർഡർ ചെയ്തതാണ്. നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ നേരെ Adcomൻ്റെ വെബ്സൈറ്റിൽ കയറുക, നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഈ കേൾക്കുന്ന ഈ ഒരു വോയിസാണ് Adcomൻ്റെ 7.1 എന്നുള്ള ഈ ഒരു മൈക്രോഫോണിൽ നിന്നുള്ള വോയിസാണ് നിങ്ങളിപ്പോൾ കേൾക്കുന്നത്. റോ ഓഡിയോ ആണ്. ഓക്കെ, എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യാത്ത, ട്വീക്കിങ് ചെയ്യാത്ത ഒരു ഓഡിയോ ആണ് നിങ്ങളിപ്പോൾ കേൾക്കുന്നത്. അപ്പോൾ ഇത്ര ഉള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. Adcomൻ്റെ 7.1 ഹെഡ്ഫോണിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബേസിക്കലി ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗെയിമർ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ലേറ്റൻസി ഇല്ലാതെ നിങ്ങൾക്ക് ഗെയിം കളിക്കണം, അതുപോലെ തന്നെ ഫുഡ് സ്റ്റെപ്സൊക്കെ നല്ല രീതിക്ക് അറിയണം, അതുപോലെ തന്നെ ബേസ് അത്യാവശ്യം ഇഷ്ടപ്പെടുന്ന ഒരാൾ, അല്ലെങ്കിൽ വോളിയത്തിന് നല്ല ബേസുള്ള പാട്ട് നല്ല വോളിയത്തിൽ കേൾക്കാൻ ഒരു താല്പര്യമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഹെഡ്ഫോൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ആ ഒരു അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ അടിയിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാണുന്ന വ്യൂവേഴ്സിന് കുറച്ചുകൂടി എൻഗേജിങ് ആയിട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല അടിപൊളിയായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കിട്ടിയിട്ട് അവർക്ക് കുറച്ചുകൂടി നല്ല ഡിസിഷൻ എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താണെങ്കിൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തോട്ടുള്ള ബെല്ലൈക്കൺ ഓൾ നോട്ടിഫിക്കേഷൻ അമർത്തുകയാണെങ്കിൽ നെക്സ്റ്റ് ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങളെ ഫോൺ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.